സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊതുവെ ആരും അങ്ങനെ ഉണ്ടാക്കാത്ത ഒരു അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ക്യാപ്സിക്കം അച്ചാറാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ജീരകം, ഓയില്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, മല്ലി, വിനെഗറ്, ക്യാപ്സിക്കം, ഉപ്പ്, പിന്നെ പഞ്ചസാര. ഇത് മാത്രമാണ് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇനി നമുക്കിത് പെട്ടെന്ന് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റൊരു പാനിൽ കുറച്ച് മല്ലി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് രണ്ടും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇത് നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിത്തീർന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഫ്രൈ ആകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നല്ലോണമൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ഒരു പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നല്ലോണമൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണമൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് ഞാനിവിടെ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരര ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കിഡിലനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്യാപ്സിക്കം അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്.